ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ എഴുതാമത് ഇതുവരെയായി. ഞാൻ ഇന്നലെ കൃഷ്ണ വന്നിട്ടില്ല. ഹരേ കൃഷ്ണ കൃഷ്ണ ചൈതന്യ ചരിതാമൃതം കുറയായി മാതാജി. 17ാമത്തെ ശ്ലോകത്തില് 25 എത്തി തോന്നുന്നു അധ്യായം ശ്ലോകം. കുറെ എത്തി. 17ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. 31 എടുക്കണം മാതാജി നാളെ. 31 അല്ലേ? ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരു മഹാരാജ് കി ജയ്. നിതായി ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 48. ഹരേ കൃഷ്ണ പ്രഭു. എന്താണ് ഇതിൽ ആൾക്കാർ കുറവാണല്ലോ? 39 ആളുള്ളല്ലോ. എവിടെ പോയി എല്ലാരും? രാവിലത്തെ കയറുന്നതായിരിക്കും, അതുകൊണ്ടാണ്. കേറണുണ്ടാവും അല്ലെ? ഓക്കെ. എല്ലാരും ഇപ്പൊ രാവിലെയാ മാതാജി കേറുന്നത്. ഞാൻ ഒരുപാട് പേരെ വിളിച്ചപ്പോഴും അവര് രാവിലെയാ കേറുന്നേന്നു. അന്ന് മണിക്കൂർ മാതാജി പറഞ്ഞില്ലേ രാവിലെയാ കേറുന്ന നല്ലതെന്നൊക്കെ. അതിനുശേഷം എല്ലാരും ഇപ്പൊ അതിലാ കേറുന്നത്. അതിനകത്ത് എല്ലാരും. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഏതായാലും കേട്ടാ മതി. അതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 48. തതോ യുധിഷ്ഠിരോ ഗത്വാ സഹ കൃഷ്ണോ ഗജാഹ്വയം പിതരം സാന്ത്വയാമാസ ഗാന്ധാരീം ച തപസ്വിനിം. ഗാന്ധാരിയും ഭീഷ്മദേവനെ പോലെ അത്രയും ഇതുള്ള ഒരു തപസ്വിനിയാണ് അല്ലെ ഗാന്ധാരി ആണ് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം തൻ്റെ രാജധാനിയായ ഹസ്തിനപുരത്തേക്ക് മഹാരാജാവ് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണൻ ഭഗവാനോടൊപ്പം യാത്രയാകുകയും അവിടെ തൻ്റെ വലിയച്ഛനെയും തപസ്വിനിയായ വലിയമ്മ ഗാന്ധാരിയെയും അദ്ദേഹം സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. എന്താ, അവര് വലിയൊരു ദുഃഖത്തിലിരിക്കണം അല്ലെ. സ്വന്തം മക്കളും കൊച്ചുമക്കളും എല്ലാവരും പോയ വിഷമത്തില് ദുര്യോധൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും മാതാപിതാക്കളായ ഗാന്ധാരിയും ധൃതരാഷ്ട്രവും മഹാരാജാവ് യുധിഷ്ഠിരന്റെ വലിയമ്മയും വലിയച്ഛനുമാണ്. കുരുക്ഷേത്ര യുദ്ധാനന്തരം വിസ്തൃത നിർബന്ധികളായ ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും അവരുടെ പുത്രപൗത്രന്മാരെ എല്ലാം നഷ്ടപ്പെടുകയാൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ സംരക്ഷണത്തിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അത്തരം ഒരു വലിയ ജീവഹാനിയിലുണ്ടായ ബുക്കൊന്നെടുക്കട്ടെ, ശരിയാണില്ല. ഹരേ കൃഷ്ണ. കഠോര വ്യഥയിലാണ് അവർ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. പ്രായോഗികമായി തപസ്സികളുടെ ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരുന്നത്. ധൃതരാഷ്ട്രരുടെ വലിയച്ഛനായ ഭീഷ്മദേവന്റെ മരണവാർത്ത രാജാവിനും രാജ്ഞിക്കും മറ്റൊരു ശക്തമായ ആഘാതമായിരുന്നു. ഇവര്
ഭീഷ്മദേവൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതും ഒരു വിഷമായി. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരനിൽ നിന്നുള്ള സാന്ത്വനം അവർക്ക് ആവശ്യമായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ബോധവാനായിരുന്നതിനാൽ അദ്ദേഹം ഉടൻ തന്നെ കൃഷ്ണ ഭഗവാനോടൊപ്പം തൽസ്ഥാനത്തെത്തുകയും കരുണാർദ്രമായ വാക്കുകളാൽ മരണദുഃഖത്തിലായിരുന്ന ധൃതരാഷ്ട്രരെ സമാധാനിപ്പിക്കുകയും ചെയ്തു. ഭഗവാനും അപ്രകാരം തന്നെ ചെയ്തു. യുധിഷ്ഠിരനും സമാധാനിപ്പിച്ചു. എല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് മനസ്സ് അടക്കി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഭഗവാന് അപ്രകാരം തന്നെ ചെയ്തു. കരുണാർദ്രയായ മാതാവിൻ്റെയും വിശ്വസ്തയായ പത്നിയുടെയും ജീവിതം നയിച്ചിരുന്നുവെങ്കിൽ തന്നെയും ഗാന്ധാരി ശക്തിമതിയായ തപസ്വിനിയുമായിരുന്നു. ഒരു കരുണാർദ്ര, എല്ലാ മക്കളെ കുറിച്ച് കരുണയുള്ളതും, പിന്നെ വിശ്വസ്തയായ പത്നി, ഭർത്താവിന് കാഴ്ചയില്ലാണ്ടായപ്പോൾ സ്വയം എനിക്കും ആ കാഴ്ച പുറം ലോകമായിട്ടുള്ള ഒരു ബന്ധം എനിക്കും വേണ്ട എന്നുള്ള മട്ടിൽ കാഴ്ച സ്വയം മൂടിക്കെട്ടി. അങ്ങനെ തപസ്വിനിയായിട്ടാണ് ജീവിതം കഴിച്ചുവിട്ടെ. തൻ്റെ പതിയുടെ അന്ധത ഹേതുവായി ഗാന്ധാരി സ്വമേധയ കണ്ണുകൾ മൂടിക്കെട്ടിയിരുന്നു. ഒരു പത്നിയുടെ കർത്തവ്യം പതിയെ 100% അനുഗമിക്കുകയാകുന്നു. തൻ്റെ പതിയുടെ നിരന്തരമായ അന്ധതയിൽ പോലും അദ്ദേഹത്തെ അനുഗമിക്കുന്ന വിധം അത്രത്തോളം ഗാന്ധാരി പതിയോട് വിശ്വസ്തത പുലർത്തിയിരുന്നു. ആകയാൽ തൻ്റെ പ്രവൃത്തിയിൽ ഗാന്ധാരി ഒരു മഹാതപസ്വിനിയായിരുന്നു. നമ്മൾ അങ്ങനെയാണ് വേണ്ടത്, അല്ലേ? അതിനു പുറമെ തൻ്റെ 100 പുത്രന്മാരുടെയും പൗത്രന്മാരുടെയും ഒന്നടങ്ക വധത്തിലുണ്ടായ ആഘാതം സഹിക്കുക എന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായും താങ്ങാവുന്നതിൽ അധികമായിരുന്നു. എന്നാൽ ഇവയൊക്കെ ഒരു തപസ്വിനിയെപ്പോലെ അവർ സഹിച്ചു. ഒരു തപസ്വിനിയെപ്പോലെ ഇതെല്ലാം സഹിക്കാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. ഒരു സ്ത്രീ ആണെങ്കിലും വ്യക്തിവൈശിഷ്ട്യത്തിൽ ഭീഷ്മദേവനേക്കാൾ ഒട്ടും പിന്നിലായിരുന്നില്ല. ഒരു ഭീഷ്മദേവനെ പോലെ അത്രയും വിശിഷ്ട സ്വഭാവങ്ങളുള്ളൊരു സ്ത്രീയായിരുന്നു. ഒരു സ്ത്രീ ആണെങ്കിലും വ്യക്തി വൈശിഷ്ട്യത്തിൽ ഭീഷ്മദേവനേക്കാൾ ഒട്ടും പിന്നിലായിരുന്നില്ല ഗാന്ധാരി. അവരിരുവരും മഹാഭാരതത്തിലെ സ്തുത്യർഹമായ വ്യക്തിത്വങ്ങളാകുന്നു. മഹാഭാരതത്തിലെ 2 പ്രധാനപ്പെട്ട സ്തുതിക്ക് അർഹരായവരായിരുന്നു ഭീഷ്മരും ഗാന്ധാരിയും. പിത്രാചാനുമതോ രാജ വാസുദേവാനുമോദിതഃ ചകാര രാജ്യം ധർമ്മേണ പിതൃപൈതാമഹം വിഭുഃ. കാണുന്നില്ല അല്ലെ? ഹരേ കൃഷ്ണ. ശ്ലോകം 49. പിത്രാചാനുമതോ രാജ വാസുദേവാനുമോദിതഃ ചകാര രാജ്യം ധർമ്മേണ പിതൃപൈതാമഹം വിഭുഃ. വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്. ഇതിനു ശേഷം മഹാധർമാത്മാവായ മഹാരാജാവ് യുധിഷ്ഠിരൻ തൻ്റെ വലിയച്ഛനാൽ അംഗീകരിക്കപ്പെട്ടതും ഭഗവാൻ ശ്രീകൃഷ്ണനാൽ സ്ഥിരീകരിക്കപ്പെട്ടതുമായ രാജകീയ തത്വങ്ങളും നിയമസംഹിത കർശനവുമായി അനുസരിച്ച് രാജ്യഭരണം നിറവേറ്റി. ഇവിടെ യുധിഷ്ഠിരൻ നല്ല ഒരു ധർമ്മിഷ്ഠനായ രാജാവായിട്ട് തൻ്റെ കർത്തവ്യം പാലിക്കാൻ ശ്രമിച്ചു. അതായത് വലിയച്ഛനാൽ ധൃതരാഷ്ട്രാൽ അംഗീകരിക്കപ്പെട്ട ഭഗവാൻ ശ്രീകൃഷ്ണനാൽ സ്ഥിരീകരിക്കുക. അപ്പം അത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞ്, അതുപോലെ നല്ലൊരു ഭരണമാണ് ധൃതരാഷ്ട്രം കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് എന്താണ് ഭഗവാൻ ശ്രീകൃഷ്ണനാൽ സ്ഥിരീകരിക്കപ്പെട്ട രാജകീയ തത്വങ്ങളും നിയമസംഹിതകളും അനുസരിച്ച് കർശനമായി അനുസരിച്ച് രാജ്യഭരണം നിറവേറ്റി. മഹാരാജാവ് യുധിഷ്ഠിരൻ വെറും നികുതി പിരിവുകാരൻ മാത്രമായിരുന്നില്ല. ഒരു പിതാവിനേക്കാൾ അല്ലെങ്കിൽ ആത്മീയ ഗുരുവിനേക്കാൾ ഒട്ടും താണതല്ലാത്ത രാജാവെന്ന നിലയിലുള്ള തൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് അദ്ദേഹം സദാ ബോധവാനായിരുന്നു. സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവും ആത്മീയവുമായ ഉന്നമനത്തിന് എല്ലാ കോണുകളിൽ നിന്നും പ്രജകളുടെ ക്ഷേമം രാജാവ് ഉറപ്പുവരുത്തേണ്ടതാകുന്നു. മനുഷ്യജീവിതത്തിൻ്റെ ഉദ്ദേശം പഞ്ചരബദ്ധമായ ആത്മാവിനെ ഭൗതികാവസ്ഥയുടെ ബന്ധനത്തിൽ നിന്നും മുക്തമാക്കുകയാണെന്ന് രാജാവ് നിശ്ചയമായും അറിഞ്ഞിരിക്കണം. നമ്മൾ ഭൗതിക ശരീരത്തിനല്ല, ആത്മാവിൻ്റെ ഉന്നമനത്തിനും കൂടി വേണം. അതിനനുസരിച്ച് ഇവരൊക്കെ അതെല്ലാം മനസ്സിലാക്കിയ രാജഋഷികളായിരുന്നു. അപ്പം അതിനനുസരിച്ച് അവനവൻ്റെ പ്രജകളെ കൂടി ഉയർത്തിക്കൊണ്ടുവരുന്ന രീതിയിലാണ്
ഇവിടെ ഭരണം കാഴ്ചവെച്ചത്. മഹാരാജ് യുധിഷ്ഠിരൻ ഈ തത്വങ്ങളൊക്കെ കർശനമായി അനുവർത്തിച്ചിരുന്നതായി വരുന്ന അധ്യായത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹം തത്വങ്ങളെ അനുവർത്തിച്ചെന്നും മാത്രമല്ല, രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വൃദ്ധനായ വലിയച്ഛൻ്റെ അനുമോദനവും അദ്ദേഹത്തിന് ലഭിച്ചു. ധൃതരാഷ്ട്രരുടെ അനുമോദനവും ലഭിച്ചു. അതൊക്കെയും ഭഗവത്ഗീത തത്വശാസ്ത്രത്തിൻ്റെ പ്രഭാഷകനായ ശ്രീകൃഷ്ണ ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. പിന്തുടരുന്ന നിയമങ്ങളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ അതെല്ലാം ശരിയാണെന്ന് ഉറപ്പിച്ച് കൊടുത്തു. മഹാരാജ് യുധിഷ്ഠിരൻ ആദർശയോഗ്യനായ ചക്രവർത്തിയായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പോലെ പരിശിക്ഷിതനായ ഒരു രാജാവിൻ്റെ കീഴിലുള്ള ഏക രാജശാസനയാണ് സർവശ്രേഷ്ഠമായ ഭരണകൂടം. ഈ ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തിയായിരുന്നു. അപ്പം അതിന് അനുസരിച്ച് ഏക രാജശാസന നിറച്ച് ഭരണം ചെയ്തു. ആധുനിക ജനാധിപത്യ ഭരണത്തേക്കാൾ അഥവാ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കപ്പെടുന്ന സർക്കാരിനേക്കാൾ അതിശ്രേഷ്ഠമായ ശാസനമാകുന്നു അത്. ജനസമൂഹങ്ങൾ, വിശേഷിച്ചും കലിയുഗത്തിൽ ജനങ്ങളെല്ലാവരും ശൂദ്രരായാണ് ജനിക്കുന്നത്. അടിസ്ഥാനപരമായി താഴ്ന്ന പിറവി, വികലമായി അഭ്യസിക്കപ്പെട്ടവരും നിർഭാഗ്യവാന്മാരും ദുഷിച്ച സംസർഗമുള്ളവരുമാകുന്നു. അവർക്ക് സ്വയം ജീവിതത്തിൻ്റെ പരിപൂർണമായ ലക്ഷ്യത്തെക്കുറിച്ച് അറിയില്ല. ആകയാൽ അവരുടെ വോട്ടിന് യഥാർത്ഥത്തിൽ യാതൊരു വിലയുമില്ല. അങ്ങനെ നിരുത്തരവാദപരമായ സമ്മതിദാനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾക്ക് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളായിരിക്കുക സാധ്യമല്ല. ജനാധിപത്യ ഭരണമാണ് നമ്മുടെ നടക്കുന്നത്. അപ്പം ശരിയായ നിലയിൽ വോട്ട് ചെയ്തിട്ട് ജനങ്ങൾ അവർ തിരഞ്ഞെടുത്ത് ഭരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ മുന്നത്തെ രാജഭരണം വളരെ നല്ല നിലയിലാണ്. രാജാക്കന്മാർ അവർ ഋഷി തുല്യരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. ശരിയായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവർ രാജ്യം ഭരിച്ചിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഭജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, നിത്തായി ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. നമ്മളുടെ 9-ാം അധ്യായം കഴിഞ്ഞു. നാളെ 10-ാമത്തെ അധ്യായം തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.